സാവധൂതം പരിചനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സകലലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപീശഗോപികാ കാന്താ രാധാ കാന്താ നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം ഭവദൂതശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാമ്നേ ഗൗരതിഷ്വ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ വിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാര ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ श्रील प्रभुपाद की जय महाराज की जय प्रेमानंदे हरे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते क्रंदराय श्रीमद्भागवतम की जय श्रीमद्भागवतम षष्ठ स्कंदम तृतीय अध्यायम 25ാമത്തെ ശ്ലോകം. സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബദ മായായാലം ത്രയ്യാം ജഡീകൃതമതിർമധു പുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബദ മായായാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബദ മായയാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബദ മായയാലം
त्रय्यां जडीकृतमतिर्मधुपुष्पितायाम् वैतानिके महति कर्मणि युज्यमानः वैदानिके महति कर्मणि युज्यमानः। हरे कृष्ण प्रभुजी। നിങ്ങളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതിരി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം നമഃ ജനോയം ദേവ്യാ വിമോഹിതമതിർബതമായയാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈതാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തഥിതം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർഗതമായാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ. ആദിശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർപദമായയാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബതമായയാലം ത്രയാം ജഡീകൃതമതിർ മധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബതമായയാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. തങ്കമണി ഹരേ മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബതമായയാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരാ? വസന്ത മാതാജിയാണോ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർപദമായയാലം ത്രയ്യാം ജഡീകൃത മതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്തം വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർപദമായയാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
പ്രായേണ വേദാതരിതം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബലമായ യാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം ഇദാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. ഹരേ കൃഷ്ണ. हरे कृष्ण। निर्मला माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं देव्या विमोहितमतिर्पदमाययालं त्रय्यां जडीकृतमतिर्मधुपुष्पिदायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। हरे कृष्ण। कुमारी माता जी। हरे कृष्ण। शारदा जी नंबर माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए ओम कुमारी नमो हरे। भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं देव्या विमोहितमतिर्बधमाययालं त्रय्यां जडीकृतमतिर्मधुपुष्पितायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके अनिता कुमारी माता जी। चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं देव्या विमोहितमतिर्बधमाययालं त्रय्या जडीकृतमतिर्मधुपुष्पितायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। हरे कृष्ण। सलाम परम माता जी। चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। प्रायेण वेदातदिदं न महाजनोऽयं देव्या विमोहितमतिर्बधमाययालं त्रय्यां जडीकृत मतिर्मधुपुष्पितायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। कृष्ण। हरे कृष्ण। कुमारी माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं देव्या विमोहितमतिर्बधमाययालं त्रय्यां जडीकृतमतिर्मधुपुष्पितायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। हरे कृष्ण। सीताराम माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं देव्या मायायलं त्रय्यां जडीकृतमतिर्मधु पुष्पितायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रति माता जी। चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महोजनोऽयं देव्या विमोहितमतिर्बधमाययालं त्रय्यां जडीकृतमतिर्मधुपुष्पितायां वैतानिके महति कर्मणि युज्यमानः. हरे कृष्ण। हरे कृष्ण माता जी। विद्याचारी माता जी। चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। ओम अच्छा। नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं देव्या विमोहितमतिर्बधमाययालं त्रय्याञ्जलीकृतमतिर्मधुपुष्पितायां वैदानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु जी। हरे कृष्ण। विजय जी माता जी। चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। प्रायेण वेदतदिदं न महाजनोऽयं वेद्या विमोहितमतिर्बधमाययालं त्रय्यां जडीकृतमतिर्मधुपुष्पितायां वैतानिके महति कर्मणि युज्यमानः. हरे कृष्ण प्रभु। हरे कृष्ण।
ഓക്കെ, നാട്ടിലൊക്കെ ലീവാണോ ഇന്ന്? ഹോളിഡേ ആണോ അവിടെ? ഞങ്ങളുടെ ഹരേഷ്ണ ഇന്ന് ലീവാണോ അവിടെ കേരളത്തിൽ? ഓക്കെ, മെമ്പേഴ്സ് ഒക്കെ കുറവാണ്. സാധാരണ ഞായറാഴ്ചയാണ് ആൾക്കാർ കുറച്ചുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ധാർമ്മിക ശാസ്ത്രങ്ങൾ ചിട്ടപ്പെടുത്തിയ യാജ്ഞവൽക്കൻ, ജൈമിനി തുടങ്ങിയ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ മായാശക്തിയാൽ സംഭ്രാന്തരായതിനാൽ അവർക്ക് 12 മഹാജനങ്ങളുടെ ധാർമ്മിക സമ്പ്രദായത്തിന്റെ രഹസ്യം അറിയാൻ കഴിയില്ല. അവർക്ക് ഭക്തിയുത സേവനത്തിന്റെയോ ഹരേ കൃഷ്ണ മന്ത്രജപത്തിന്റെയോ അതീന്ദ്രിയ മൂല്യം മനസ്സിലാക്കാനാവില്ല. വേദങ്ങളിൽ പ്രത്യേകിച്ചും യജുർവേദം, സാമവേദം, ഋഗ്വേദം പ്രതിപാദിച്ചിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ ആകൃഷ്ടമായതിനാൽ അവരുടെ ബുദ്ധി മന്ദീഭവിച്ചുപോയി. അതുമൂലം അവർ ഭൗതിക സുഖത്തിന് വേണ്ടിയുള്ള സ്വർഗലോകപ്രാപ്തി ഉൾപ്പെടെ താൽക്കാലിക പ്രയോജനങ്ങൾ മാത്രം ലഭ്യമാകുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി വേണ്ടുന്ന ഘടകപദാർത്ഥങ്ങൾ ശേഖരിക്കുന്നതിൽ തിരക്കിട്ട് വ്യാപൃതരായി. അവർ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരായില്ല, പകരം ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളിൽ തൽപരരായി. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരുവനെ ഭഗവാന്റെ ദിവ്യനാമകീർത്തനത്തിലൂടെ അത്യുന്നത വിജയം നേടാമെന്നിരിക്കവേ എന്തുകൊണ്ടാണ് ധാരാളം വൈദികാചാര ചടങ്ങുകൾ ഉണ്ടായിരിക്കുന്നതെന്നും ജനങ്ങൾ എന്തുകൊണ്ടാണ് അവയാൽ ആകർഷിക്കപ്പെടുന്നതെന്നും ഒരാൾ ചോദിച്ചേക്കാം. ഈ ശ്ലോകം ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. ഭഗവത്ഗീത 15:15 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വേദേഷു സർവേരഹമേവ വേദ്യ. കൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളെ പ്രാപിക്കുകയാണ് വേദപഠനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. നിർഭാഗ്യവശാൽ ബുദ്ധിഹീനരായ ജനങ്ങൾ വൈദിക യജ്ഞങ്ങളുടെ ഗാംഭീര്യങ്ങളിൽ ഭ്രമിക്കുകയും ആഡംബരപൂർണങ്ങളായ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അത്തരം യജ്ഞങ്ങളിൽ വൈദിക മന്ത്രങ്ങൾ കീർത്തിച്ചു കേൾക്കാൻ അഭിലഷിക്കുന്ന അവർ ആ വിധത്തിലുള്ള ചടങ്ങുകൾക്ക് വൻ തുകകൾ ചെലവഴിക്കുന്നു. അത്തരം ബുദ്ധിഹീനരായ ആളുകളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് ഞങ്ങൾ ചിലപ്പോൾ ആ രീതിയിലുള്ള ആചാര ചടങ്ങുകൾ അനുഷ്ഠിക്കേണ്ടി വരും. സമീപകാലത്ത് ഞങ്ങൾ വൃന്ദാവനത്തിൽ വലിയൊരു കൃഷ്ണ ബലരാമ ക്ഷേത്രം സ്ഥാപിച്ചപ്പോൾ അവിടെ ബ്രാഹ്മണരെ കൊണ്ട് വൈദിക ചടങ്ങുകൾ നടത്താൻ നിർബന്ധരായി. എന്തുകൊണ്ടെന്നാൽ വൃന്ദാവന വാസികൾ, പ്രത്യേകിച്ച് സ്മാർത്ത ബ്രാഹ്മണർ, യൂറോപ്യന്മാരെയും അമേരിക്കക്കാരെയും യഥാർത്ഥ ബ്രാഹ്മണരായി അംഗീകരിക്കില്ല. അതുമൂലം ഞങ്ങൾക്ക് ബ്രാഹ്മണരെ കൊണ്ട് ചെലവേറിയ യജ്ഞങ്ങൾ നടത്തിക്കേണ്ടി വന്നു. ഈ യജ്ഞങ്ങൾക്ക് പകരം ഞങ്ങളുടെ സമിതിയിലെ അംഗങ്ങൾ മൃദംഗങ്ങൾ ഉപയോഗിച്ച് ഉച്ചത്തിലുള്ള സങ്കീർത്തനം നടത്തി. വൈദിക യജ്ഞങ്ങളെക്കാൾ ഞാൻ പ്രാധാന്യം നൽകിയത് സങ്കീർത്തനത്തിനായിരുന്നു. വൈദിക ചടങ്ങുകളും സങ്കീർത്തനവും ഒരേ സമയം നടന്നുകൊണ്ടിരുന്നു. വൈദിക ആചാരങ്ങളിൽ തൽപരരായവർക്ക് സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയരാൻ ഉദ്ദേശിക്കപ്പെട്ടുള്ളവയാണ് അത്തരം അനുഷ്ഠാനങ്ങൾ. ജഡീകൃത മതിർ മധുപുഷ്പിതായാം. അതേസമയം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുന്നതിന് പരിശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടുള്ളവയാണ് സങ്കീർത്തനം. ഞങ്ങൾ സങ്കീർത്തനം കൊണ്ട് മാത്രം പ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യുന്ന പക്ഷം വൃന്ദാവനവാസികൾ ഗൗരവപൂർവ്വം പ്രതിഷ്ഠാസ്ഥാപന ചടങ്ങിൽ സംബന്ധിക്കുമായിരുന്നില്ല. ഇവിടെ വിശദീകരിച്ചതുപോലെ ഉന്നത ലോകങ്ങളിലേക്ക് ഉയരുന്നതിനുള്ള ഫലകാംക്ഷ കർമ്മങ്ങൾ വിവരിക്കുന്ന വർണ്ണശബളമായ വൈദിക ഭാഷയാൽ ബുദ്ധിമന്ദീഭവിച്ചവർക്കായി ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ് വൈദികാചാരങ്ങൾ. കലിയുടെ ഈ യുഗത്തിൽ പ്രത്യേകിച്ചും സങ്കീർത്തനം മാത്രമാണ് പര്യാപ്തം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലെ അംഗങ്ങൾ ഭഗവത് വിഗ്രഹത്തിനു മുമ്പിൽ, പ്രത്യേകിച്ചും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുമ്പിൽ സങ്കീർത്തനം തുടരുന്ന വർഷം അവർ പരിപൂർണരായി നിലകൊള്ളും. മറ്റനുഷ്ഠാനങ്ങളുടെ ഒന്നും ആവശ്യമില്ല.
എന്നിരുന്നാലും ശീലങ്ങളിലും മനസ്സിലും ശുദ്ധി സൂക്ഷിക്കുന്നതിന് വിഗ്രഹാരാധനയും മറ്റ് ക്രമീകൃതങ്ങളും പാലിക്കേണ്ടത് ആവശ്യമാണ്. ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് സങ്കീർത്തനം മാത്രം പര്യാപ്തമാണെങ്കിലും ഭക്തന്മാർ വൃത്തിയും ശുദ്ധിയുമുള്ളവരായി നിലനിൽക്കുന്നതിന് ക്ഷേത്രത്തിലെ അർച്ചന അഥവാ ഭഗവത് വിഗ്രഹത്തിന് തുടരണമെന്ന് ശ്രീ ജീവഗോസ്വാമി പറയുന്നു. അതുകൊണ്ട് ഒരുവൻ രണ്ടു പ്രക്രിയകളിലും ഒരേ സമയം പിന്തുടരണമെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് ശുപാർശ ചെയ്യുന്നു. ബിംബാരാധനയും സങ്കീർത്തനവും സമാന്തരമായി കൊണ്ടുപോകണമെന്ന അദ്ദേഹത്തിന്റെ തത്വം കർശനമായി പാലിക്കുന്ന നാം അത് തുടരണം. ശ്രീ പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ചേമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. തായ ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ പറയുകയുണ്ടായില്ലേ. ധാരാളം ആചാര്യന്മാർ പറഞ്ഞ ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രഭുപാദിനെ നമുക്ക് വിശദീകരിച്ചു തരികയുണ്ടായി അല്ലെ. ഇത് മാത്രമാണ് ഈ കലിയുഗത്തിലെ ഏറ്റവും എളുപ്പത്തില് ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നത് എന്നത് അല്ലെ. പിന്നീട് ഇവിടെ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധാർമ്മിക ശാസ്ത്രങ്ങൾ ചിട്ടപ്പെടുത്തിയ യാജ്ഞവൽക്കൻ, ജൈമിനി തുടങ്ങിയവർ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ മായാശക്തിയാൽ സംഭ്രാന്തരായതിനാൽ അവർക്ക് 12 മഹാജനങ്ങളുടെ ധാർമ്മിക സമ്പ്രദായത്തിന്റെ രഹസ്യം അറിയാൻ കഴിയില്ല. അവർക്ക് ഭക്തിത സേവനത്തിന്റെയോ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെയോ അതീന്ദ്രിയ മൂല്യം മനസ്സിലാക്കാനാവില്ല. പ്രത്യേകിച്ചും യജുർവേദം, സാമവേദം, ഋഗ്വേദം പ്രതിപാദിച്ചിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ ആകൃഷ്ടമായതിനാൽ അവരുടെ ബുദ്ധി മന്ദീഭവിച്ചു പോയി. അതുമൂലം അവർ ഭൗതിക സുഖത്തിന് വേണ്ടിയുള്ള സ്വർഗലോകപ്രാപ്തി ഉൾപ്പെടെയുള്ള താൽക്കാലിക പ്രയോജനങ്ങൾ മാത്രം ലഭ്യമാകുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടുന്ന ഘടക പദാർത്ഥങ്ങൾ ശേഖരിക്കുന്ന തിരക്കിട്ട് വ്യാപൃതരാകും. അവർ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരായില്ല, പകരം ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ താല്പര്യരായി. അപ്പൊ നമുക്കറിയാം ശ്രീമദ് ഭാഗവതം അല്ലെ, അവസാനമായിട്ട് വ്യാസദേവൻ രചിച്ചിട്ടുണ്ടായിരുന്നതാണ് അല്ലെ. 4 വേദനങ്ങളും മറ്റുള്ള പുരാണങ്ങളും ഒക്കെ രചിച്ചിട്ടും പൂർണ്ണ തൃപ്തനാവാത്തപ്പോൾ അല്ലെ അദ്ദേഹം വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് അവിടെ നാരദമുനി വരുന്നതും നാരദമുനി അദ്ദേഹത്തോട് പറയുന്നതും ഈ വിഷമത്തിന്റെ കാരണം എന്താണ്? നിങ്ങൾ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചിട്ട് നിങ്ങൾ വിശദമാക്കിയിട്ടില്ല. അപ്പോ വേദങ്ങളിലൂടെയൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ അടുക്ക് എത്തിച്ചേരാനുള്ള വഴികൾ പറയുന്നു, ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. വേദങ്ങളിലൂടെ എല്ലാ വിഭാഗം ആൾക്കാരെയും ഭഗവാന്റെ അടുത്ത് എത്തിക്കുവാനായിട്ടാണ് വ്യാസദേവൻ ഇങ്ങനെ
ശ്രമിച്ചിരുന്നത്. എന്നാൽ നാരദമുനി പറയുന്നു, നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ല. ആൾക്കാരൊക്കെ കർമ്മകാണ്ഡികളായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പടിപടിയായിട്ട് ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരാനും ഭഗവാന്റെ ഭക്തന്മാരാക്കാനും വേണ്ടിയിട്ടാണ് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം ഇങ്ങനെ പടിപടിയായിട്ട് അവർ ഉയർന്നു വരാനും അങ്ങനെ ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്താനുമായിട്ടാണ് ഇങ്ങനെ വ്യാസദേവൻ ശ്രമിച്ചിരുന്നത്. ഭക്തിയുത സേവനങ്ങൾ ഭഗവാൻ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചു പേര് മാത്രമേ അതിൽ ആകർഷ്ടരായിട്ട് വരും അല്ലെ. എന്നാൽ മറ്റുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരെയും പതുക്കെ പതുക്കെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ വേദങ്ങളിലൂടെ ഓരോ വിഭാഗങ്ങളാക്കിയിട്ട് അവർക്ക് നൽകിയിരുന്നത്. എന്നാൽ പറയുന്നു, എല്ലാവരും കർമ്മകാണ്ഡികളായി തന്നെ തുടരുകയുണ്ടായി. അതാണ് അതിനുപരിയായിട്ട് ജ്ഞാനം നേടാനോ ജ്ഞാനകാന്ഡത്തിലെത്താനോ അതിനുമുപരിയായിട്ട് ഉപാസനാകാന്ഡം ഭഗവാനെ ആരാധിക്കേണ്ട ആ തലത്തിലെത്താനോ ഒന്നും ആർക്കും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അവര് കർമ്മകാണ്ഡികളായി തുടരുകയുണ്ടായി. അതുകൊണ്ടാണ് നാരദമുനി പറഞ്ഞത്, നീ ഉദ്ദേശിച്ച ആ ഒരു ഫലം ലഭിച്ചില്ല. അതുകൊണ്ട് ഇനി എന്ത് വേണം? കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അത്യന്തം പാപികളും ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരൊക്കെയാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം തന്നെ പ്രായേണ അല്പായുഷ സഭ്യ കലോസ്മിൻ യുഗേജന മന്ദാസു മന്ദമതയ മന്ദഭാഗ്യാവു ഭാഗവത. കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അല്പായുസുക്കളാണ്, ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ്, നിർഭാഗ്യവാന്മാരാണ്, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ കുറെ വഴികളൊന്നും പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് കാര്യമില്ല. അവരെന്തേ ഒന്നാമത്തെ വഴിയിൽ തന്നെ നിൽക്കും, കർമ്മകാണ്ഡികളായി തന്നെ തുടരും അല്ലെ. നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഭൗതിക കാര്യങ്ങൾക്ക് മാത്രമായിട്ടാണ് ഈ ജീവിതം എന്ന് കണക്കൂട്ടിട്ട് അവരെ അതിൽ തന്നെ മുഴുകിക്കഴിയും. അതിനും ഉപരിയായിട്ടുള്ള ജ്ഞാനം നേടാനോ ആ ജ്ഞാനം നേടുന്നതിലൂടെ ഉപാസന കാണ്ഡത്തിലെത്താൻ ഭഗവാന്റെ ആരാധിക്കുന്ന തലത്തിലേക്ക് എത്താനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ അവർക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അത് പ്രകാരമാണ് ശ്രീമദ് ഭാഗവതം രചിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീമദ് ഭാഗവത്തില് മുഴുവനായിട്ടും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ, ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള അതീന്ദ്രിയ ലീലകൾ അല്ലെ, അതിൽ നേരിട്ട് തന്നെ ഒരു ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലാണ് വിവരിച്ചിട്ടുള്ളത് അല്ലെ ഓരോ ലീലകളെ കുറിച്ച്. പ്രഭുപാദരെ ആ ഭാഗവതത്തിന്റെ ദശമസ്കന്ധമൊക്കെ കൃഷ്ണ ബുക്ക് എന്ന പേരിൽ എഴുതിയിട്ടുണ്ട് അല്ലെ. അതിലൊക്കെ ഏകദേശം 100-നടുത്ത് ലീലകൾ, ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള ലീലകളെ കുറിച്ചിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. ഒരു കുട്ടികൾക്കൊക്കെ ഒരു കഥാരൂപത്തിൽ അത് വായിച്ചിട്ട് മനസ്സിലാക്കും. ശ്രീമദ് ഭാഗവത്തില് അങ്ങനെയുള്ള ശ്ലോകങ്ങളൊക്കെ ചൊല്ലി പഠിച്ചിട്ട് വേണ്ട അവർക്ക് ലീലകൾ മനസ്സിലാക്കാൻ, അത്രയും എളുപ്പത്തില് മനസ്സിലാക്കുവാനായിട്ട് പ്രഭുപാദരെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു പടിപടിയായിട്ട് പഠിച്ചിട്ട് വേണം ദശമസ്കന്ധത്തിലെത്താൻ അല്ലെ. അപ്പൊ അത് കുറെ കാലം അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകൾ എല്ലാവരും മനസ്സിലാക്കിക്കോട്ടെ. നമ്മൾ നേരത്തെ പഠിച്ചു, ജന്മകർമ്മജമേ ദിവ്യം യവം ദേഹം പുനർജന്മനെ. ഓ ആചാര്യന്മാര് പ്രഭുപാദർ അത്രയും കാരുണ്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഒരു ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന രീതിയിൽ പ്രഭുപാദർ അതൊക്കെ കൃഷ്ണ ബുക്ക് എന്ന പേരിൽ ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ എഴുതി. അപ്പൊ ഇവിടെ വ്യാസദേവൻ അതുകൊണ്ട് തന്നെ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം, നാരദമുനി പറഞ്ഞെടുത്ത പ്രകാരം ശ്രീമദ് ഭാഗവതം രചിക്കുകയുണ്ട് അല്ലെ. അപ്പൊ അത് നേരത്തെ പറഞ്ഞു, ആരാണോ അത് കേൾക്കുന്നത്, പാരായണം ചെയ്യുന്നത് അല്ലെ, അവരുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവുകയും ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ വസിക്കും. യസ്യശ്രവണ മാത്രേണ ഹരിചിത്തം സമാശ്രയ. കേൾക്കുന്ന ആ ഒരു നിമിഷം തന്നെ അവരുടെ
ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരുകയും ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ വസിപ്പിച്ചു. പറയുന്നു, കർമ്മകാണ്ഡികളായിട്ട് തുടരുന്നവരെ കുറിച്ചിട്ട് പറയുന്നു. നേരത്തെ പറഞ്ഞു 12 ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് പരമമായിട്ടുള്ള ധർമ്മം. അതുപോലെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ടുള്ള 12 മഹാജനങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. അവർ പറയുന്നതാണ് ജനങ്ങൾ അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കേണ്ടത് എന്നത്. എന്നാൽ ഇവിടെ പറയുന്നു പല ആൾക്കാരും കർമ്മകാണ്ഡികളായിട്ട് തുടരുന്നു. അവര് ഫലോദിഷ്ട കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങളും എന്ന് പറയുന്നു. പ്രഭുപാദർ സ്വന്തം അനുഭവം ഇവിടെ പറയുന്നു. നേരത്തെയൊക്കെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ഇത് അല്ലെ. വൃന്ദാവനത്തില് പ്രഭുപാദര് പുതിയ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ, ഇപ്പോൾ വൃന്ദാവനത്തിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ഇത്രയും വലിയൊരു ക്ഷേത്രം, ഇത്രയും ധാരാളം വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ ഉള്ള ക്ഷേത്രം ആദ്യമായിട്ടാണ് അല്ലെ. വൃന്ദാവനത്തില് അവിടെ എല്ലാവരും വൃക്ഷക്കാരൊക്കെ പറയാം അംഗ്രേജി മന്ദിർ എന്നാ പറയാ, വിദേശത്തുള്ള ഭക്തന്മാരുടെ ക്ഷേത്രങ്ങൾ. അപ്പോ അവരുടെയൊക്കെ ധാരണ, അവിടെയുള്ള സ്മാർത്ത ബ്രാഹ്മണരൊക്കെ വിചാരിച്ചു ഈ വിദേശികൾക്കൊക്കെ എന്തറിയാം അല്ലെ. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പൂജ ചെയ്ത് കൊടുക്കാം എന്ന രീതിയിൽ അവരൊക്കെ പറഞ്ഞു, ഇങ്ങനെ പുതിയ ക്ഷേത്രം തുറക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞു ഇന്ന പൂജകളൊക്കെ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ യജ്ഞങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരെ സമീപിക്കുകയുണ്ടായി. പ്രഭുപാദർക്ക് അറിയാം എല്ലാ യജ്ഞങ്ങളിലും വെച്ചിട്ട് എന്താണ് ഭഗവാൻ പറഞ്ഞു, സങ്കീർത്തന യജ്ഞം അല്ലെ. അപ്പോ അതാണ് ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നറിയാം. എന്നാലും അവരെ പിണക്കേണ്ട, ആ ബ്രാഹ്മണരെ പിണക്കേണ്ട എന്ന് കരുതിയിട്ട് ഒരു നല്ല കാര്യത്തിനായിട്ട് അല്ലെ, നല്ല കാര്യം ചെയ്യുമ്പോൾ ബ്രാഹ്മണരുടെ ചില ആൾക്കാർ അങ്ങനെയാണ്, സ്മാർത്ത ബ്രാഹ്മണർക്ക് ചിലപ്പോ പെട്ടെന്ന് ദേഷ്യം പിടിക്കും അല്ലെ, എന്തൊക്കെയൊക്കെയോ പറയുകയും ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ അവരെ പിണക്കേണ്ട എന്ന് കരുതിയിട്ട് പ്രഭുപാദർ അത് അനുവദിക്കുകയുണ്ടായി. അല്ല, അവരവിടെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ ആയിട്ട് പ്രഭുപാദരും ശിഷ്യന്മാരൊക്കെ മൃദംഗം കർത്താലൊക്കെ എടുത്തിട്ട് ഉച്ചത്തില് സങ്കീർത്തനം ചെയ്യുകയുണ്ടായി എന്ന് പറയുന്നു. പ്രഭുപാദർ പറയുന്നു ആ ചടങ്ങ് നടത്തിയിട്ട് കുറെ പൈസ ചെലവായി എന്നാണ് ഇവിടെ പറയുന്നത്. ഒരുവന് ഭഗവാന്റെ ദിവ്യനാമകീർത്തനത്തിലൂടെ അത്യുന്നത വിജയം നേടാമെന്നിരിക്കും. എന്തുകൊണ്ട് ധാരാളം വൈദികാചാര ചടങ്ങുകൾ ഉണ്ടായിരിക്കുന്നതെന്നും ജനങ്ങൾ എന്തുകൊണ്ടാണ് അവയാൽ ആകർഷിക്കപ്പെടുന്നതെന്നും ഒരാൾക്ക് ചോദിച്ചേക്കാം. ഈ ശ്ലോകം ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. ഭഗവത്ഗീത 15:15 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വേദേശ സർവേരഹമേവ വേദ്യ. കൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളെ കുറിച്ച് കമലങ്ങളെ പ്രാപിക്കുകയാണ് വേദപഠനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നത്. വേദങ്ങൾ പഠിക്കുന്നത് വല്ല പണ്ഡിതനാവാൻ വേണ്ടിയിട്ടല്ല അല്ലെ. യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ബുദ്ധിഹീനരായ ജനങ്ങൾ വൈദിക യജ്ഞങ്ങളുടെ ഗാംഭീര്യങ്ങളിൽ ഭ്രമിക്കുകയും ആഡംബരപൂർണങ്ങളായ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അത്തരം യജ്ഞങ്ങളിൽ വൈദിക മന്ത്രങ്ങൾ കീർത്തിച്ചു കേൾക്കാൻ അഭിലഷിക്കുന്ന അവർ ആവിധ ചടങ്ങുകൾക്ക് വൻ തുകകൾ ചെലവഴിക്കുന്നു. ഓരോ യജ്ഞങ്ങളും ചെയ്യുന്നതിനായിട്ട് വലിയ വലിയ തുകകൾ ആവശ്യമാണ് അല്ലെ. ധാരാളം വസ്തുക്കൾ വേണം, ഇതൊക്കെ വേണം അല്ലെ. നമുക്കൊരു സംഗീതത്തിന് യജ്ഞം ചെയ്യാനായിട്ട് യാതൊന്നും ആവശ്യമില്ല അല്ലെ. ഭക്തന്മാരൊക്കെ ഒത്തുചേർന്നിട്ട് സങ്കീർത്തനങ്ങൾ നടത്തുന്നു, നഗര സങ്കീർത്തനങ്ങളൊക്കെ നടത്തുന്നു. അപ്പൊ അതിന് പ്രത്യേകിച്ച് വലിയ ചെലവൊന്നുമില്ല അല്ലെ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും അതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും അല്ലെ. അപ്പൊ അതിൽ ആൾക്കാർക്ക് താല്പര്യമില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ഉച്ചരിച്ചാൽ അതിനും കാരുണ്യം ലഭിക്കും ഭഗവാൻ. എന്നാൽ ഇതിനൊന്നും ആൾക്കാർക്ക് താല്പര്യം. ആൾക്കാർ വലിയ വലിയ യജ്ഞങ്ങളും പൂജകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനായിട്ട് അവർ ധാരാളം പണം ചെലവഴിക്കുകയൊക്കെ ചെയ്യും.
അതിൽ ആ വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള കാര്യത്തെ കുറിച്ചിട്ട് ഇവിടെ പറയും. അതുകൊണ്ട് നമുക്ക് ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇത്തരമുള്ള ആൾക്കാരെ നമ്മളെ സമീപിച്ചാൽ അവരെ പിണക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ചില ആൾക്കാർക്കൊക്കെ അങ്ങനെയുള്ള സ്മാർത്ത ബ്രാഹ്മണർക്കൊക്കെ വിദേശത്തുള്ള ഭക്തന്മാരെയൊക്കെ പുച്ഛമാണ്. അവര് പൂണൂലൊക്കെ ഇട്ടിട്ട് കണ്ടാൽ അവർക്ക് പുച്ഛമാണ്. എന്നാൽ അവരെ എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചിരിക്കുന്നു, എല്ലാ ആചാരങ്ങളും കൃത്യമായിട്ട് പാലിക്കുകയും ഒക്കെ ചെയ്യും. നേരത്തെ പറഞ്ഞു, ജന്മം കൊണ്ടല്ല ഒരാള് ബ്രാഹ്മണനാണ് അല്ലെ. ഗുണകർമ്മ വിഭാഗശ ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ബ്രാഹ്മണന്റെ കുലത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ചിട്ട് അവൻ ബ്രാഹ്മണനാവുന്നില്ല അല്ലെ. എല്ലാ ബ്രാഹ്മണന്റെ ചെയ്യേണ്ടുന്ന എല്ലാ ഡ്യൂട്ടികളും ചെയ്യേണ്ടതാണ്. അതുപോലെ ഒരാള് ശൂദ്രകുലത്തിൽ അല്ലെ ചണ്ടാല കുലത്തിൽ ജനിച്ചവനായാലും എന്താണ്, അവൻ ഭഗവാന്റെ ഭക്തനാണെങ്കിൽ അവൻ ബ്രാഹ്മണനേക്കാളും ശ്രേഷ്ഠനാണെന്ന് എല്ലാ ഭക്തി സേവനങ്ങളും അനുഷ്ഠിക്കും. അപ്പോ വിദേശത്ത് പോയിട്ട് പ്രഭുപാദരെ ഭക്തന്മാരാക്കിയിട്ടുള്ളവരെ കുറിച്ച് നമുക്കറിയാം അല്ലെ. അവരൊന്നും അത്രയും മതപ്രതിഷ്ഠ തരത്തിലുള്ളതായിരുന്നു. എന്നാൽ അവരൊക്കെ പിന്നീട് എല്ലാ ദുശീലങ്ങളും മാറ്റുകയും ഭഗവാന്റെ ഭക്തന്മാരായി തീരുകയും ചെയ്യും. അപ്പൊ അവർക്കൊക്കെ ആ ബ്രാഹ്മണിക്ക് ദീക്ഷയൊക്കെ നൽകി അവരൊക്കെ ബ്രാഹ്മണന്മാരാക്കി. ഇപ്പോഴും ധാരാളം ഭക്തന്മാരൊക്കെ അവരൊക്കെ വിദേശത്തുള്ള ഭക്തന്മാര് അവരാണ് പല പൂജകളും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. വൃന്ദാവനത്തിലെ ഹെഡ് പൂജാരി മുകുന്ദദത്ത അദ്ദേഹം വിദേശത്തുള്ള ഭക്തൻ. അദ്ദേഹമാണ് അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഭഗവാന്റെ വിഗ്രഹാരാധനയെ കുറിച്ചിട്ടും മറ്റുള്ള പൂജകളെ കുറിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ധാരാളം ഭക്തന്മാരുണ്ട്. അവരൊക്കെ ഇതൊക്കെ പഠിച്ചിട്ട് മറ്റുള്ളവർക്കും ഈ ഭാരതത്തിലുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ പൂജകൾ ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നതായാലും ഭഗവത്ഗീതയും ഭാഗവതും ചൈതന്യ ചരിതാമൃതം ഇതൊക്കെ പഠിപ്പിക്കുന്ന ധാരാളം ഭക്തന്മാർ വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ എല്ലാ കാര്യങ്ങളും പ്രഭുപാദരിൽ നിന്ന് പഠിച്ചിട്ട് അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്നാൽ ഇങ്ങനെയുള്ള വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ ഇവിടുത്തെ സ്മാർത്ത ബ്രാഹ്മണർക്ക് അവർക്ക് അത്ര തൃപ്തമല്ല. അവരുടെ അവര് വിദേശത്തുള്ളവരാണെന്ന് വിചാരിച്ചതുകൊണ്ട് അവർക്ക് അവരെങ്ങനെയാണ് ബ്രാഹ്മണരാകുക എന്നുള്ളത് അവർക്കൊരു ഡൗട്ടുണ്ട് അല്ലെ. ഞാൻ ശാസ്ത്രങ്ങളിൽ പറയുന്നത് പ്രഭുപാദർ മാത്രമല്ല, പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അദ്ദേഹം മറ്റുള്ള ബ്രാഹ്മണരല്ലാത്തവർക്കും അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരായി എല്ലാ തരത്തിലും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ ബ്രാഹ്മണിക്ക് ദീക്ഷ നൽകുകയുണ്ടായി. അവരൊക്കെ ബ്രാഹ്മണരാക്കി മാറ്റുകയുണ്ടായി. അതുകൊണ്ട് പറയുന്നു, ഞങ്ങളങ്ങനെ സങ്കീർത്തനം ചെയ്യുകയുണ്ടായി. ഞങ്ങള് മറ്റുള്ള വൈദിക യജ്ഞങ്ങളെക്കാളും പ്രാധാന്യം നൽകിയത് സങ്കീർത്തനത്തിനായിരുന്നു. വൈദിക ചടങ്ങുകളും സങ്കീർത്തനവും ഒരേ സമയം നടന്നുകൊണ്ടിരുന്നു. വൈദികാചാരങ്ങൾ താല്പര്യമായവർക്ക് സ്വർഗീയ ലോകങ്ങൾക്ക് ഉയരാൻ ഉദ്ദേശിക്കപ്പെട്ട അത്തരം അനുഷ്ഠാനങ്ങൾ അഥവാ ജഡീകൃത മധുപുഷ്പിതായാം. അതേസമയം പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുന്നതിന് പരിശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടുള്ളവയാണ് സങ്കീർത്തനം. ഞങ്ങൾ സങ്കീർത്തനം കൊണ്ട് മാത്രം പ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുന്ന വർഷം വൃന്ദാവനവാസികൾ ഗൗരവപൂർവ്വം പ്രതിഷ്ഠാ സ്ഥാപന ചടങ്ങിൽ സംബന്ധിക്കുമായിരുന്നില്ല. ഇവിടെ വിശദീകരിച്ചതുപോലെ ഉന്നത ലോകങ്ങളിലേക്ക് ഉയരുന്ന ഫലകാംക്ഷ കർമ്മങ്ങൾ വിവരിക്കുന്ന വർണ്ണശബളമായ വൈദിക ഭാഷയാൽ ബുദ്ധിമന്തി ഉപയോഗിച്ചവർക്കായി ഉദ്ദേശിക്കപ്പെട്ടതാണ് വൈദികാചാരങ്ങൾ. ഭഗവാനെ സംതൃപ്തനാക്കാൻ സങ്കീർത്തനം ഒന്ന്
മാത്രം മതി എന്ന് പറയും. നമുക്ക് പ്രതിഷ്ഠ നിർവഹിക്കുവാനായിട്ട് ആ സങ്കീർത്തനം ചെയ്താൽ മാത്രം മതി എങ്കിലും മറ്റുള്ള ആ സ്മാർത്ത ബ്രാഹ്മണര് അല്ലെ, അവരെയും ആ ചടങ്ങിൽ നിന്നും വിട്ടുപോകും. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറയും. പറയുന്നു, കലിയുടെ ഈ യുഗത്തിൽ പ്രത്യേകിച്ചും സങ്കീർത്തനം മാത്രമാണ് പര്യാപ്തം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലൂടെ ഞങ്ങൾ ക്ഷേത്രങ്ങളിലെ അംഗങ്ങൾ ഭഗവത് വിഗ്രഹത്തിന് മുന്നിൽ, പ്രത്യേകിച്ചും ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ മുമ്പിൽ സങ്കീർത്തനം തുടർന്ന പക്ഷം അവർ പരിപൂർണരായി നിലകൊള്ളും. മറ്റനുഷ്ഠാനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എന്താ പറയുന്നത്, ലോകത്തിൽ എല്ലായിടത്തും അല്ലെ ഇസ്കോൺ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയൊക്കെ എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് അവരെ നൃത്തം ചെയ്യുന്നു. നമ്മുടെ അമ്പലത്തിലും പുറത്തുനിന്നുള്ള ഡിവോട്ടീസ് വന്നിട്ട് ഇവിടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ഭാഗമായിട്ട് തെലങ്കാനയിൽ നിന്ന് ഉള്ള ഭക്തന്മാരൊക്കെ വന്നിട്ട് അവർ നേരത്തെ ഉണ്ടായിരുന്ന ഗൗരവ പൂർണിമേന്റെ ആഘോഷത്തിന് നാട്ടിലേക്ക് പോയി വീണ്ടും തിരിച്ചു വന്നിട്ട് അപ്പൊ അവരൊക്കെ രാവിലെ അവരൊക്കെയാണ് സങ്കീർത്തനമൊക്കെ ചെയ്തത്. അപ്പൊ അവർക്കൊരു എന്താ പറയാ സങ്കീർത്തനവും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനായിട്ടൊരു വണ്ടിയിൽ, ഒരു ട്രാവലറിലാണ് അവര് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അവര് ഓരോരോ സ്ഥലങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. എന്താണ്, അവിടെയൊക്കെ സങ്കീർത്തനം ചെയ്തിട്ട് പ്രഭുപാദരുടെ പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്യും. അപ്പോ പ്രഭുപാദർ പറയുന്നു, ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ സങ്കീർത്തനമാണ് ചെയ്യുന്നത്, അല്ലാതെ മഹായജ്ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ മുമ്പില് സങ്കീർത്തനം ചെയ്യാനായിട്ട് ഗാരനിത്തായുടെ മുന്നില് മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ മുമ്പിൽ എന്താ പറയുന്നത്, സങ്കീർത്തനം ചെയ്താൽ മാത്രം മതി അവര് സന്തോഷവാന്മാരായി തീരുമെന്ന്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് സങ്കീർത്തനം ചെയ്യുമ്പോൾ അവര് കൂടെ നൃത്തം ചെയ്യുന്നുവെന്ന് മായാപൂരിൽ വെച്ചിട്ട് ഒരിക്കൽ പ്രഭുപാദര് പറയുകയാണ്. പ്രഭുപാദര് കാണുന്നു പഞ്ചതത്വ ഇറങ്ങി വന്നിട്ട് നൃത്തം ചെയ്യുന്നതായിട്ട്. അപ്പോ പ്രഭുപാദര് ചോദിക്കുകയുണ്ടായി, ശിഷ്യന്മാരൊക്കെ അവിടെ കൂടി നിൽക്കുമ്പോ നമ്മുടെ ഗുരുമഹാരാജൻ ജയപ്രകാശ് ഗുരുമഹാരാജൻ, നീ കാണുന്നുണ്ടോ അതാ നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവും നൃത്തം ചെയ്യുന്നത് കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഗുരുമഹാരാജന് അത് കാണാം എങ്കിലും പറയുകയുണ്ടായി, അവരെ ആൾക്കാരുടെ കൂട്ടത്തിൽ അങ്ങനെ എന്താ പറയാ സ്വയം അഭിമാനിയാണെന്ന് അങ്ങനെ പറയുന്നത് എന്താണ്, അതൊരു ഇത് വേണ്ട വെച്ചിട്ട് പ്രഭുപാദർ ഇല്ല പ്രഭുപാദ എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന്. പ്രഭുപാദർക്ക് നിനക്ക് കാണാം, നീ വെറുതെ പറയുന്നതാണ്. ആണ് മഹാരാജ് ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീലയിലുള്ളതാണ് ഇവിടെ പതിതരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഉദ്ധരിക്കുവാനായിട്ട് വീണ്ടും ഇവിടെയൊക്കെ അവതരിച്ചിട്ടുണ്ട്. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീലയിലുള്ള വാർഷികമാണ്. അപ്പോ ഇവിടെ പറയുന്ന അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാര് കീർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാൻ നൃത്തം ചെയ്യുന്നു. ആ ഒരു അതീന്ദ്രിയ ആനന്ദത്തില് ചിലപ്പോഴൊക്കെ പല എന്താ പറയാ വികാരയുധനാകുകയും ചെയ്യും. അതെ, അടുത്ത് ഗൗരപൂർണിമ ഉത്സവത്തിനൊക്കെ കണ്ടു, നമ്മൾ യൂട്യൂബിലൊക്കെ പലരും കണ്ടിട്ടുണ്ട്. ഗുരുമഹാരാജ് കീർത്തനം ചെയ്യുമ്പോ അവിടുന്ന് ശ്രീവാസ് ഠാക്കൂർ ആനന്ദ കണ്ണീർ ഒഴുക്കും ആ സങ്കീർത്തനം കേട്ടിട്ട്. അപ്പോ എന്താണ് പ്രതിമാനഹിതു സാക്ഷാൽ എന്താണ്, അവരൊക്കെ ഭഗവാനും ഭഗവാന്റെ പാർഷദരോ, അവരെന്നോ അവരുടെ ഒരു പ്രതിമകളല്ല, സാക്ഷാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ പാർഷദന്മാരും. അപ്പോ ഇവിടെ അതുകൊണ്ട് തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവിനെ തൃപ്തനാക്കാനായിട്ട് സങ്കീർത്തനം ചെയ്താൽ അത് മാത്രം മതി എന്നുള്ളത്. വേറെ നിങ്ങളെ പൂജകളൊന്നും ചെയ്തില്ലെങ്കിലും നിവേദ്യമൊന്നും വെച്ചിട്ടില്ലെങ്കിലും ഗൗരനിത്തായുടെ വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നിട്ട് കീർത്തനം പറയാം. പ്രത്യേകിച്ചും എന്താ പറയാ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ നാമങ്ങളുമായിട്ട് ചേർന്നുള്ള നാമമാണ് ഇഷ്ടമെന്ന്.
അല്ലെ? നമ്മുടെ പല ക്ഷേത്രങ്ങളിലും രാധാ ഗോവിന്ദ് ഭഗവാൻ അല്ലെ? ആരെയാണ്? ആദ്യം രാധാറാണിയെയാണ് അഭിസംബോധിക്കുന്നത് അല്ലെ? രാധാ ഗോവിന്ദ്, രാധാ രമൺ, രാധാ മാധവ്, രാധാ ശ്യാം സുന്ദർ, അങ്ങനെ ഏത് നോക്കിയാൽ അല്ലെ? അതുപോലെ ഭഗവാനെ യശോദനന്ദൻ, നന്ദനന്ദൻ എന്നൊക്കെ അല്ലെ? അതേപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സച്ചിനന്ദനൻ, ജയ സച്ചിനന്ദന ജയ സച്ചിനന്ദന എന്ന് പറഞ്ഞിട്ട്, ജയ സച്ചിനന്ദന ഗൗരഹരി എന്ന് പറഞ്ഞിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുന്നിൽ നിന്ന് നൃത്തം ചെയ്താൽ മാത്രം മതി എന്ന് പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അത്രയും സന്തോഷവാനാണ്. പ്രഭാതർ പറയുന്നു, അപ്പോ സങ്കീർത്തനം തുടരുകയാണെങ്കിൽ തന്നെ അവർ പൂർണ്ണ സന്തോഷവാന്മാരായിരിക്കും. എങ്കിലും എന്നിരുന്നാലും ശീലങ്ങളിലും മനസ്സിലും ശുദ്ധി സൂക്ഷിക്കുന്നതിന് വിഗ്രഹാരാധനയും മറ്റ് ക്രമീകൃത തത്വങ്ങളും പാലിക്കേണ്ടത് ആവശ്യമാണ്. ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് സങ്കീർത്തനം മാത്രം പര്യാപ്തമാണെങ്കിലും ഭക്തന്മാർ വൃത്തിയും ശുദ്ധിയുമുള്ളവരായി നിലനിൽക്കുന്നതിന് ക്ഷേത്രത്തിലെ അർച്ചന ഭഗവത് വിഗ്രഹത്തിന് തുടരണമെന്ന് ജീവഗോസ്വാമി പറയുന്നു. അതുകൊണ്ട് ഒരുവൻ രണ്ടു പ്രക്രിയകളും ഒരേ സമയം പിന്തുടരണമെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ശുപാർശ ചെയ്തു. ബിംബാരാധനയും സങ്കീർത്തനവും സമാന്തരമായി കൊണ്ടുപോകണമെന്നാണ് അദ്ദേഹത്തിന്റെ തത്വം കർശനമായി പാലിക്കുന്ന നാമതത്വം. ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വെറും സങ്കീർത്തനം മാത്രം മതി എങ്കിലും നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട് അതിന്റെ കൂടെ അർച്ചനയും ചെയ്യുന്നു. ഭക്തന്മാർ വൃത്തിയും ശുദ്ധിയുമുള്ളവരായി നിലനിൽക്കുന്നു ക്ഷേത്രത്തിലെ അർച്ചന ചെയ്യും. നാമം ജപിക്കുന്നതിന് പറഞ്ഞു യാതൊരു നിയമനിബന്ധനയില്ല അല്ലെ? അശുദ്ധി ഇതൊന്നും ആവശ്യമില്ലായിരുന്നു അല്ലെ? നമ്മൾ ക്ഷേത്രത്തില് വസിക്കുമ്പോഴേ നമുക്ക് വൃത്തിയും ശുദ്ധിയും ഒക്കെ വേണം അല്ലെ? അതുകൊണ്ട് വിഗ്രഹാരാധനയില് ഏർപ്പെടുന്നു അല്ലെ? വിഗ്രഹാരാധനയിൽ ഏർപ്പെടുന്നവര് എന്താ പറയാ, ആദ്യം കുളിച്ച് പിന്നെ ആചമനം ചെയ്ത് പിന്നെ വീണ്ടും ഓൾട്ടറിലൊക്കെ കയറുന്നതിന്റെ മുന്നേ 2 പ്രാവശ്യം ആചമനമൊക്കെ ചെയ്യണം. ഭഗവാന്റെ 24 നാമങ്ങൾ ജപിച്ചിട്ട് അങ്ങനെ അതൊക്കെ ജപിച്ചിട്ട് ആചമനം ചെയ്തിട്ടൊക്കെ കയറും. അപ്പോ അതുപോലെ മറ്റുള്ള കുക്ക് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ ശുദ്ധിയായിട്ട് ചെയ്യണം അല്ലെ? അപ്പൊ ഇത് നമുക്ക് വൃത്തിയും ശുദ്ധിയും ഒക്കെ ഉണ്ടാവാനും അതുപോലെ തന്നെ എപ്പോഴും ഭഗവാനെ ഓർക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്നുമില്ലെങ്കിൽ എന്താണ്, സങ്കീർത്തനം ചെയ്താൽ മാത്രം മതി. സങ്കീർത്തനം ചെയ്യുന്നതിന് ശുദ്ധി അശുദ്ധിയുടെ ഒന്നും കാര്യമില്ല അല്ലെ? നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ ജീവിക്കുമ്പോൾ അത്രയും ശുദ്ധിയും വൃത്തിയൊക്കെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ആചാര്യന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നു, രണ്ടും ചെയ്യണം, സങ്കീർത്തനവും ചെയ്യണം, അതിന്റെ കൂടെ തന്നെ ബിംബാരാധനയും ചെയ്യണം. അപ്പൊ അത് രണ്ടും കൊണ്ടുപോകണമെന്ന് ജീവഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് കാണാം ചില ആൾക്കാരൊക്കെ വന്നിട്ടാകുമ്പോ അത്ഭുതത്തോടെ നോക്കും. എന്താണ്, നമ്മൾ വേറെ ക്ഷേത്രങ്ങളിലൊക്കെ പോയാല് കീർത്തനം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണില്ല അല്ലെ? നമ്മൾ ആരതിയൊക്കെ ദീപാരാധനയൊക്കെ കാണുമ്പോ എന്താണ്, എന്തെങ്കിലും വാദ്യങ്ങളൊക്കെ മുട്ടുന്നുണ്ടാവും അല്ലെ? ഇവിടെ നിന്ന് പൂജാരി പൂജയൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ? ഇവിടെ പൂജകളൊക്കെ ചെയ്യുന്നത് എന്താണ്, ഉറക്കെ ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നു അല്ലെ? ഓ പലപ്പോഴും ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നത്, എന്താണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്ര ഒച്ചയിലാക്കുന്നത്? സാധാരണ എന്താണ്, ശബ്ദമൊന്നും ഇല്ലാതെയാണ് ഭഗവാന് ദീപാരാധനയൊക്കെ മറ്റു ക്ഷേത്രങ്ങളൊക്കെ ചെയ്യുക അല്ലെ? എന്നാൽ ഇസ്കോണിലാകുമ്പോ എന്താണ്, മൃദംഗം കർത്താലും മറ്റുള്ള വാദ്യോപകരണങ്ങളൊക്കെ എടുത്തിട്ട് ഉച്ചത്തില് അതൊക്കെ വായിച്ചുകൊണ്ട് ഉച്ചത്തില് കീർത്തനം ചെയ്യും അല്ലെ? അപ്പോ അത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പാഞ്ചരാത്രിക വിധിയും ഭാഗവത വിധിയിൽ എന്താണ്, ഭഗവാന്റെ തിരുനാമം സങ്കീർത്തനം ചെയ്തിട്ട് പൂജകൾ ചെയ്തു. പാഞ്ചരാത്രിക വിധിയിൽ പ്രകാരം പറഞ്ഞിട്ടുള്ള രീതിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. ധൂപം, ദീപം, അങ്ങനെയുള്ള പുഷ്പം, അങ്ങനെ എല്ലാ വസ്തുക്കളും ഭഗവാനെ സമർപ്പിക്കുന്നു. ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് കൊണ്ട് പൂജാരി സമർപ്പിക്കുന്നു. അതിന്റെ കൂടെ എന്താണ്, ഭക്തന്മാരൊക്കെ കൂടിയിട്ട് നാമസങ്കീർത്തനവും ചെയ്യും. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ.
ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ് ഗ്രന്ഥരാജ് എന്ന് ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം ആൾക്കാർ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ തുടക്കത്തിൽ, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ ഇവിടെയൊക്കെ എന്തോ ഒരു വിശേഷം, ഉഗാദി, നമ്മുടെ വിഷു ഒക്കെ പറയുന്ന പോലെ ഇവിടെ കർണാടകയിൽ ഉഗാദിയാണ് ഇന്ന് എന്ന് പറയുന്നത്. അവരെന്തോ പുതുവർഷം അങ്ങനെ എന്തോ ഒരു പുതിയ നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ലീവാണ്. അപ്പം അതുപോലെ എന്താ പറയുക, കേരളത്തിലൊക്കെ പെരുന്നാൾ നാളെയാണെന്തോ അല്ലേ ചില. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ലീവ് ഉണ്ടോ, ചിലപ്പോഴങ്ങനെ 2 ദിവസമൊക്കെ ലീവ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണോ ആൾക്കാർ കുറവെന്നുള്ളതിൽ ചോദിച്ചത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അവസാനം ജോയിൻ ചെയ്ത കുറച്ച് പേരൊക്കെ ശ്ലോകം ചൊല്ലാനുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, നിങ്ങൾക്കൊക്കെ നാളെ ചൊല്ലാം, പിന്നെ ഞാൻ കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. ശ്രീമദ് ഭാഗവതം തായക പ്രേമാനന്ദി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ജിജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.